നമസ്കാരം. സി പി എമ്മിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ പ്രത്യുപകാരമായി അവാർഡ്, സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ള കാര്യം അതൊരു പുതിയ കാര്യമൊന്നുമല്ല, നേരത്തെ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. സി പി എമ്മിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ന്യായീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നവർക്ക് അവാർഡ് കൊടുക്കുന്നതും പ്രത്യേകിച്ചും എഴുത്തുകാർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നതും വിഖ്യാതരാക്കി അവരെ മാറ്റുന്നതുമൊക്കെ തന്നെ എന്തായാലും ഒരു പ്രത്യുപകാരമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കേരളം ഒരുപാട് ചർച്ച ചെയ്ത ഒരു വാർത്തയാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ അവിടുത്തെ ചില തരികടകൾ. അപ്പോൾ നസീമിനെയും ശിവരഞ്ജിത്തിനെയും ഒന്നും ആരും മറന്നു കാണില്ലല്ലോ, അല്ലെ? എന്തായാലും ഒരു കുത്തുകേസുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. മാത്രമല്ല പരീക്ഷയുൾപ്പെടെ, അതുപോലെ പി എസ് സി പരീക്ഷ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ ചോദ്യപേപ്പർ വീട്ടിൽ കൊണ്ടെത്തിച്ചും യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ ചോദ്യപേപ്പർ അടക്കമുള്ളവ വീട്ടിൽ കൊണ്ടെത്തിച്ചും പരീക്ഷ എഴുതിയ സംഭവമൊക്കെ ഇതിനു മുൻപ് കേട്ടുകേഴ്വി പോലുമില്ല. പക്ഷേ അന്ന് ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിൻ്റെയൊക്കെ നടപടിക്രമങ്ങൾ എന്തായി, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തായി എന്നുള്ളത് പ്രബുദ്ധ കേരളം ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് എവിടം വരെയായി, എന്തായി അന്വേഷണം എന്നൊക്കെ തന്നെ. ഇപ്പോൾ പലരും ഈ വിഷയം മറന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ സർക്കാരും സി പി എമ്മും ഒന്നും പല കാര്യങ്ങളും മറന്നിട്ടില്ല. അതായത് അന്ന് ഉപകാരം ചെയ്തവരെ മറക്കാനൊക്കുമോ? സി പി എമ്മിനും സർക്കാരിനുമൊക്കെ ഒരിക്കലും മറക്കാനൊക്കില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ നോക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലെ കുത്തുകേസ് പ്രതി ശിവരഞ്ജിത്തിൻ്റെ വീട്ടിൽ നിന്ന് സർവകലാശാലയുടെ ഉത്തരക്കടലാസ് പോലീസ് പിടിച്ചെടുത്ത സംഭവത്തിൽ ഉത്തരവാദിയാണ് എന്ന് സർവകലാശാലയുടെ അന്വേഷണ സമിതി തന്നെ കണ്ടെത്തിയ അബ്ദുൽ ലത്തീഫ് എന്ന അധ്യാപകനെ ഇപ്പോൾ അറബിക് പ്രൊഫസറായി നിയമിക്കാൻ ഇന്നലെ ചേർന്ന സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. അന്വേഷണ സമിതിയുടെ കണ്ടെത്തലിനെ തുടർന്ന് പരീക്ഷാ ജോലികളിൽ നിന്ന് സ്ഥിരമായി ഡിബാർ ചെയ്യുകയും ശിക്ഷാ നടപടിയുടെ ഭാഗമായി കോളേജിൽ നിന്ന് സ്ഥലം മാറ്റുകയും ചെയ്ത വ്യക്തിയാണ് ഈ അബ്ദുൽ ലത്തീഫ്. യൂണിവേഴ്സിറ്റി കോളേജിൽ പരീക്ഷയുടെ ചുമതല വഹിച്ചത് ഈ അധ്യാപകനായിരുന്നു. ആ സംഭവത്തിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകി പ്രൊഫസറായി, അതായത് വളരെ ഉയർന്ന ഒരു പദവിയിൽ ഇദ്ദേഹത്തെ നിയമിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രാഷ്ട്രപതിയിൽ നിന്ന് അറബിക് ഭാഷാ ഗവേഷണത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ പുരസ്കാരം നേടിയ പലരെയും തഴഞ്ഞുകൊണ്ടാണ് അബ്ദുൽ ലത്തീഫിന് ഇപ്പോൾ ഈ പുതിയ നിയമനം നൽകാനായിട്ട് ഇപ്പോൾ കേരള സർവകലാശാലയും സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ ഇന്ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗം അംഗീകരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് എല്ലാ സർവകലാശാലകളിലെയും ഒഴിവുള്ള അധ്യാപക തസ്തികകളിൽ നിയമനം നടത്താനുള്ള, അതായത് സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള നിയമനം എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല. സി പി എമ്മിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരക്കിട്ടുള്ള ഈ നടപടി എന്ന ആരോപണം വ്യാപകമായി ഉയരുകയാണ്. SFI വിദ്യാർത്ഥികൾക്ക് ഉത്തരക്കടലാസ് നൽകുന്നതിനും പരീക്ഷകളിൽ കൃത്രിമം കാണിക്കുന്നതിനും സഹായിച്ചതിന് സർവകലാശാലയുടെയും സർക്കാരിൻ്റെയും ശിക്ഷാ നടപടിക്ക് വിധേയനായ ഒരു അധ്യാപകനെ സർവകലാശാലയുടെ തന്നെ പഠന വകുപ്പിൽ പ്രൊഫസറായി നിയമിക്കാനുള്ള ഈ നടപടി പുനഃപരിശോധിക്കണമെന്നും അതുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലർക്ക് കത്ത് നൽകിയിട്ടുണ്ട് ചില അധ്യാപകരൊക്കെ തന്നെ. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനാണ് ഇപ്പോൾ ഗവർണർക്ക് നിവേദനം നൽകിയത്. അങ്ങനെ വിവിധ അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ട് എങ്കിലും ഈ പോകുന്നതിന് മുൻപ് പണ്ട് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ പറയും, അതായത് മൊത്തം ഇല വരെ നക്കി തൂത്തിട്ട് ഇറങ്ങിപ്പോവുക, സദ്യ തീരുന്നതിന് മുൻപായിട്ട് സകല വിഭവങ്ങളും കൂട്ടി എല്ലാം കൂട്ടി ഇല വരെ നക്കിയിട്ട് പോവുക എന്ന് പറയും. ആ രീതിയിലാണ് കാര്യങ്ങൾ. അതായത് കടുമ്പിട്ട് നടത്തുക, റബ്ബറിലൊക്കെ കടുമ്പിട്ട് നടത്തും. അത് മാക്സിമം പാല് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അവസാന സമയങ്ങളിൽ ചെയ്യുന്നൊരു പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാറായി മാക്സിമം സഖാക്കൾക്ക് നിയമനം കൊടുക്കുക, മാക്സിമം സഖാക്കൾക്ക് സ്ഥാനക്കയറ്റം കൊടുക്കുക. അതിൽ ഇതുപോലെ SFIക്കാർക്ക്, കുത്തുകേസിലെ പ്രതികൾക്ക്, പി എസ് സി പരീക്ഷയിൽ വരെ കോപ്പിയടിച്ചവന്മാർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത അധ്യാപകനെ ഒരു മനോഹരമായ തസ്തിക സൃഷ്ടിച്ച് നല്ല പേസ്കേലോടുകൂടി ഇങ്ങനെ നിയമിച്ചിട്ട് പോകുന്ന രീതിയാണ് ഇവിടെ സി പി എം ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്ത് കേരളമാണ്, എന്ത് ഭരണമാണ്, എന്ത് വിദ്യാഭ്യാസ സംവിധാനമാണ്! ഇവിടെ ആർക്കും എന്തുമാകാം എന്ന അവസ്ഥയാണ്. സി പി എം ആണോ, ആർക്കും എന്തും കിട്ടും. പ്രത്യേകിച്ചും സർക്കാരിനെ ഏതെങ്കിലും തരത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ തരികിടകളിൽ നിന്ന് രക്ഷിച്ച ഉദ്യോഗസ്ഥർക്കും ഇതുപോലെയുള്ള അധ്യാപകർക്കുമൊക്കെ വലിയ സ്ഥാനമാനങ്ങളും പദവികളും അവാർഡുകളുമൊക്കെ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. ഇതാണ് കേരളം. വെറുതെയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെയാണ് അവരുടെ നടപടികൾ, അവരുടെ രീതികൾ. അതിന് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, DYFI, CPM CITU എല്ലാ സംഘടനകളിലും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നു. പക്ഷേ ഒത്തുചേർന്ന് അധികകാലം പ്രവർത്തിക്കാൻ പറ്റില്ല, അധികകാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് CPMഉം CPM നേതൃത്വം കൊടുക്കുന്ന സംഘടനകളും അതുപോലെയുള്ള സംവിധാനങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ. എന്തായാലും ഉത്തരക്കടലാസ് വീട്ടിൽ കൊണ്ടുവച്ച് എഴുതാൻ സഹായിച്ച അധ്യാപകന് മനോഹരമായ, വളരെ വർണ്ണാഭമായ ഒരു തസ്തികയും പേസ്കെയിലും ഒക്കെ നൽകിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ഗ്രാൻഡ് കിട്ടിയ അധ്യാപകരെ പോലും തഴഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് എന്നത് അത്യന്തം ദുഃഖകരമാണ്. അധ്യാപകരുമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകരായ കൂടി എന്തെങ്കിലും കാര്യം പുറത്തു പറഞ്ഞാൽ ചിലപ്പോൾ നാളെ വഴിയിലിട്ട് വിദ്യാർത്ഥികൾ തല്ലിച്ചതയ്ക്കും. ഇതൊക്കെ അവിടെ സ്ഥിരമായി നടക്കുന്ന സംഭവങ്ങളാണല്ലോ. SFIയുടെ ആയുധപ്പരയും ഇടിമുറിയും ഒക്കെ വലിയ ചർച്ചയായതാണ്. എന്തൊക്കെയായാലും ഉപകാരം
ഉപകാരം ചെയ്തു കൊടുക്കുന്നവർക്ക് പ്രത്യുപകാരം ചെയ്യാൻ സി പി എം ഒരിക്കലും മടി കാണിക്കാറില്ല എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണെങ്കിലും, അതായത് ഒരാൾ ഉപകാരം ചെയ്താൽ പ്രത്യുപകാരം നൽകണമല്ലോ. പക്ഷേ അതൊക്കെ ഇതുപോലെ ജനവിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായ വിഷയങ്ങൾക്കാണ് എന്നത് മാത്രമാണ് ഇവിടെ പ്രശ്നം. എന്തായാലും അധ്യാപകനെ നിയമിക്കാനുള്ള എല്ലാ ഉത്തരവും തയ്യാറായി കഴിഞ്ഞു. ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.